there are lot of trees and beautiful sceneries. ഞങ്ങളെല്ലാം കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. വഴിയിൽ നല്ല പൂക്കളുണ്ട്, കാട്ടുപൂക്കളാണ്. മലയാണ് ഞങ്ങളുടെ പറമ്പ്. ഞങ്ങളുടെ പറമ്പില് കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, റബ്ബറുണ്ട്. അവിടെ അതുമല്ല, ഇതുണ്ട്, കപ്പയുണ്ട്, ഇഞ്ചിയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, കാഷ്നട്ട് ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ മെയിനായിട്ട് കാപ്പിക്കുരുവിന്റെ സീസൺ ആണ് ഇപ്പൊ. അതുകൊണ്ട് ഞങ്ങൾ കാപ്പിക്കുരുവാണ് ഇപ്പൊ പറിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ പറമ്പ് എത്താറായി, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഞങ്ങളിപ്പം പകുതി വഴി എത്തി. ഒരാഴ്ച മുമ്പ് ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ സീനറി ഉണ്ടായിരുന്നു. അപ്പം ഒരു ഉരുൾപൊട്ടത്ത് ആ പുഴ ഇപ്പോൾ ഇങ്ങനെയായിരുന്നു. ഗായ്സ്, ഇത് ഞണ്ടാണ്. ഗായ്സ്, ഇത് മഴക്കാലത്ത് മാത്രം വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ ഞങ്ങളുടെ പറമ്പ് എത്തി. അപ്പൊ ഞങ്ങളുടെ ഈ മുകളിലോട്ടാണ് ഞങ്ങളുടെ പറമ്പ്. അപ്പൊ നമുക്ക് പറമ്പിലോട്ട് പോവാം. ഇത് ഷോർട്ട് കട്ട് ആണ്. അപ്പം ഫ്രണ്ട്സ്, ഇതൊക്കെ കാണുന്ന റബ്ബറാണ്. ഗായ്സ്, അപ്പം ഈ കാണുന്ന മരമാണ് കാഷ്നട്ട് മരം. ഇത് വളഞ്ഞു നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും കണ്ടോ? ഗായ്സ്, അപ്പം ഇവിടെ കുറച്ച് കാപ്പിക്കുഴി ഉണ്ട്. അത് പഴുത്തതാണ്. അത് നമുക്ക് കുറച്ച് പറിക്കാം. അപ്പൊ ഇത് 2 തണ്ടായിട്ട് എൻ്റെ അമ്മ എനിക്ക് ഒടിച്ചു തന്നിരിക്കുകയാണ്. ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങള് ഇത്രയും
കാപ്പിക്കുരു പറിച്ചിരിക്കുകയാണ്. ഈ കാപ്പിക്കുരു നമുക്കിനി പറിച്ചിട്ട് ഇത് ഉണക്കണം. ഇത് ഉണക്കിയിട്ട് നല്ലപോലെ പൊടിച്ച് കാപ്പിപ്പൊടി ആക്കണം. അപ്പൊ ഗൈസ്, ഇത് കാട്ടുകുരുമുളകാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും ചിലപ്പോ. ഇത് എന്ത് നീളാണ്, കൊറേ നിപ്പുണ്ട് ഞങ്ങളുടെ